ഇടുക്കി ജില്ലയിലെ കൊക്കയാറിന്റെ ഒഴുക്ക് ഭാഗ്യം വഴിയിലൂടെ ഇക്കുറിയും ഇടത്തേക്ക് തന്നെ. പഞ്ചായത്ത് നറുക്കെടുപ്പിലൂടെ LDF-ന് ഭരണം. ബോയ്സ് 6-ാം വാർഡിൽ നിന്ന് വിജയിച്ച സുഗുണനാണ് പ്രസിഡന്റായി നറുക്കെടുപ്പിലൂടെ തെരഞ്ഞെടുക്കപ്പെട്ടത്. 14 സീറ്റുള്ള കൊക്കയാർ പഞ്ചായത്തിൽ 7 അംഗങ്ങൾ വീതം LDF-നും UDF-നും ഉണ്ടായിരുന്നു. ഇതിനെ തുടർന്നാണ് വോട്ടെടുപ്പ് നടത്തിയത്. ഇരു മുന്നണികളിലെയും പ്രസിഡന്റ് സ്ഥാനാർത്ഥിമാർക്ക് തുല്യ വോട്ടുകൾ ലഭിച്ചതോടെയാണ് നറുക്കെടുപ്പ് നടത്തിയത്. കൊക്കയാർ ഗ്രാമപഞ്ചായത്തിലെ പ്രസിഡന്റായി തെരഞ്ഞെടുക്കപ്പെട്ട സുഗുണൻ എന്ന ഞാൻ നിയമാനുസരണം നടപ്പാക്കിയ ഇന്ത്യൻ ഭരണഘടനയോട് യഥാർത്ഥമായ വിശ്വാസവും കൂറും പുലർത്തുമെന്നും ഇന്ത്യയുടെ പരമാധികാരവും അഖണ്ഡതയും നിലനിർത്തുമെന്നും ഭയാശങ്ക കൂടാതെയും മമതയോ വിദ്വേഷമോ കൂടാതെയും ഞാൻ എൻ്റെ ഔദ്യോഗിക കൃത്യങ്ങൾ യഥാവിധിയായും വിശ്വസ്തയോടും UDF-ൽ കോൺഗ്രസിലെ സ്റ്റാൻലി സണ്ണിയായിരുന്നു പ്രസിഡന്റ് സ്ഥാനാർത്ഥി. കൊക്കയാർ പഞ്ചായത്തിലെ തെരഞ്ഞെടുപ്പിൽ രണ്ടു മുന്നണികൾക്കും തുല്യമായ അംഗബലമാണ് ഉണ്ടായത്. തെരഞ്ഞെടുപ്പിൽ വിജയിച്ചത്. പഞ്ചായത്തിൽ ഇന്ന് നടന്ന തെരഞ്ഞെടുപ്പിലും തുല്യമായ വോട്ടുകളാണ് ലഭിച്ചത്. നറുക്കെടുപ്പിൽ ഇടതുപക്ഷ ജനാധിപത്യങ്ങളുടെ സ്ഥാനാർത്ഥിയായി ഞാൻ മത്സരിക്കുകയുണ്ടായി. എനിക്ക് അനുകൂലമായാണ് നറുക്ക് വീണത്. ഈ പഞ്ചായത്ത് ഭരണം എല്ലാ വിഭാഗം ജനങ്ങളെയും ചേർത്ത് നിർത്തിക്കൊണ്ട് മുന്നോട്ട് കൊണ്ടുപോകാനാണ് ഉദ്ദേശിക്കുന്നത്. കക്ഷി രാഷ്ട്രീയത്തിന് അതീതമായി ഇപ്പോൾ കഴിഞ്ഞ ഭരണസമിതിയും സർക്കാരും ഒക്കെ ചെയ്തു വെച്ച വികസന പ്രവർത്തന തുടർച്ച കുറെ കൂടി നടത്താനുണ്ട്. അതിനോടൊപ്പം തന്നെ പഞ്ചായത്തിൻ്റെ സമഗ്ര വികസനം, കാർഷിക മേഖലയായ ഈ കൊക്കയാർ പഞ്ചായത്തിലെ എല്ലാ വിഭാഗം ജനങ്ങളെയും ചേർത്ത് നിർത്തിക്കൊണ്ടുള്ള ക്ഷേമ വികസനത്തിന് തുല്യ പ്രാധാന്യം നൽകിക്കൊണ്ട് എല്ലാ പ്രശ്നങ്ങളും ഇടപെട്ടുകൊണ്ട് പരിഹരിക്കുന്നതിനുള്ള പരമാവധി ശ്രമം ഉപരി മണ്ഡലങ്ങളിൽ തിരഞ്ഞെടുക്കപ്പെട്ടിരിക്കുന്ന ബ്ലോക്കിലെയും ജില്ലയിലെയും ഒക്കെ ജനപ്രതിനിധികളെ കൂട്ടി യോജിപ്പിച്ചുകൊണ്ട് ഈ പഞ്ചായത്തിൻ്റെ സർവതോമുഖമായ പുരോഗതിക്ക് വേണ്ടിയുള്ള പ്രയത്നം പ്രതിപക്ഷം എന്ന നിലയിലല്ലാതെ തന്നെ എല്ലാവരെയും ചേർത്തുകൊണ്ടുള്ള ഒരു ഭരണമായിരിക്കും നടത്താൻ ഉദ്ദേശിക്കുന്നത്. സഹകരണ സംഘം അസിസ്റ്റന്റ് ഡയറക്ടർ കോഓപ്പറേറ്റീവ് ഓഡിറ്റ് സന്തോഷ് ശ്രീധരൻ വരണാധികാരിയായിരുന്നു. ഫെസ്റ്റൂൺ ന്യൂസ്, മുണ്ടക്കയം.